അപ്പോൾ എനിക്ക് ഈ ഭാഗത്ത് ശരിക്കും ഇടതുഭാഗത്ത് ശരിക്കും നല്ലൊരു സ്റ്റിഫ്നെസ് ആയിരുന്നു. പക്ഷെ അത് വളരെ വളരെ നല്ല റിലീവായിട്ടുണ്ട് ഇപ്പോൾ. ഹലോ, വെൽക്കം ബാക്ക്. ഇദ്ദേഹം ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. നിരന്തരമായിട്ടുള്ള യാത്രകൾ, ബൈക്കിലുള്ള യാത്രകൾ, ബാഗ് തോളിലിട്ടുള്ള നിരന്തരമായിട്ടുള്ള യാത്രകൾ കാരണം ഇദ്ദേഹത്തിൻ്റെ സ്പൈനിൽ പെയിൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിന് നമ്മൾ ലൈറ്റ് മാനിപ്പുലേഷൻ തെറാപ്പിയും IR തെറാപ്പിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇദ്ദേഹത്തെ കൈറോപ്രാക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. കുറച്ചുകൂടി ഇതിന് ഫോണിൽ കണക്ട് നോക്കാം കേട്ടോ. ആവട്ടെ. ക്ലോസ് ആവട്ടെ. ലൂസാവണേ, ബോഡി ലൂസാക്കി. ലൂസായിട്ട് കളിച്ച് കളിച്ച് വിട്ടോളൂ. Close. Loose. Okay. ശരി, ലൂസ് ആവട്ടെ. മൂന്ന് തവണ ശ്വാസം വലിച്ചിട്ടുണ്ട്. ഒന്ന് കുനിഞ്ഞു നോക്കിയേ. പറ്റുന്നില്ലേ? ഓക്കെ. ഡോക്ടർ വളരെ നല്ല റിലാക്സ് തോന്നുന്നുണ്ട്. നല്ല റിലാക്സ് എന്നാൽ തോന്നുന്നില്ല, ശരിക്കും റിലാക്സ് ഉണ്ട്. നമ്മളെല്ലാ ജോയിൻസിനും പൊതുവെ വളരെ നല്ല ഒരു ഇത് കിട്ടുന്നുണ്ട്. കാരണം ഞാൻ കൂടുതലും ബൈക്കിൽ യാത്ര ചെയ്യാണ്. മെഡിക്കൽ ട്രിപ്പായിട്ട് 10-20 വർഷമായി ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നൊരു 20 വർഷത്തെ ഓയിലിൻ്റെ കുറവോ എന്താണെന്ന് തോന്നുന്നില്ല, അത്രയ്ക്കൊരു സുഖം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചെവിൻ്റെ ഭാഗത്തൊക്കെ പിടിച്ചപ്പോൾ വളരെ നല്ലൊരു റിലാക്സ് തോന്നുന്നുണ്ട്. ഈ ഭാഗത്തേക്കുള്ള എല്ലാ ഓർഗൻസും വളരെ നല്ല ആക്റ്റീവായി തോന്നുന്നുണ്ട്. പൊതുവെ നല്ല ഒരു ഇത് തോന്നുന്നുണ്ട്, ഉന്മേഷം തോന്നുന്നുണ്ട്. അതുകൊണ്ട് വളരെ നന്ദിയുണ്ട് ഡോക്ടർ. താങ്ക് യു ഡോക്ടർ.